അരിക്കൊമ്പൻ വിഷയത്തിൽ അനിശ്ചിതകാല സമരത്തിനൊരുങ്ങി എലവഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ്. പൊതുജനങ്ങളുടെ എതിർപ്പ് അവഗണിച്ച് അരിക്കൊമ്പനെ പറമ്പിക്കുളത്തെത്തിച്ചാൽ അതിനെതിരെ ഏതറ്റം വരെയും സമരം ചെയ്യുമെന്ന് പ്രസിഡന്റ് കെ മണികണ്ഠൻ പറഞ്ഞു. തീർച്ചയായിട്ടും ഇനി ഈ പറമ്പിക്കുളത്തേക്ക് കൊണ്ടുവിടാനുള്ള ഒരു തീരുമാനം ഇനി ഉണ്ടാകരുത് എന്നാണ് ഞങ്ങൾക്ക് ബന്ധപ്പെട്ട അധികാരികളോട് പറയാനുള്ളത്. അല്ല, ഇനി വീണ്ടും ഇവിടെ തന്നെ കൊണ്ട് വിടുകയാണെങ്കിൽ നമ്മുടെ അതിൻ്റെതായ എം എൽ എയുടെ നേതൃത്വത്തിൽ ശക്തമായിട്ടുള്ള അനിശ്ചിതകാലത്തേക്കുള്ള ഹർത്താലും അതുപോലെ തന്നെ അനിശ്ചിതകാലത്തേക്ക് നിരാഹാരവും അടക്കം സംഘടിപ്പിക്കാൻ ഞങ്ങൾ കുട്ടി കൂടി ഇല്ലാതെ ചെറിയ കുട്ടികളടക്കം എല്ലാവരും തയ്യാറാണ് എന്നുള്ളതാണ് ഞങ്ങൾക്ക് അറിയിക്കാനുള്ളത്. അതുകൊണ്ട് ഈ മലയോര മേഖലയിലുള്ള ഞങ്ങളുടെ എല്ലാവരുടെയും ഈ ആദിവാസികൾക്ക് വേണ്ടി സമരം ചെയ്യാൻ ആരാ ഉള്ളത്? ജനപ്രതിനിധികളായ ഞങ്ങൾ തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ മരണം വരെയും ഇതിനുവേണ്ടി പോരാടും എന്നുള്ളതാണ് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്. എലവഞ്ചേരി പഞ്ചായത്തിൽ 500 കുടുംബങ്ങളിലായി 2000 പേർ ആദിവാസികളാണ്. ചാത്തൻപാറ, പന്നിക്കോൽ, കൊളുമ്പ്, മേലേ ചേപ്പലോട്, താഴേ ചേപ്പലോട്, വകനിലം, ഉമ്മനാടി, തോണിപ്പാറ, ചള്ളപ്പറ്റ, മിനുക്കുശ്ശേരി, വഴുക്കുപാറ, പറശ്ശേരി, കൊടുവാൾപാറ, എലന്തിക്കുളം എന്നിവിടങ്ങളിൽ താമസിക്കുന്ന ആദിവാസി കുടുംബങ്ങൾക്ക് അരിക്കൊമ്പിന്റെ വരവ് ഭീഷണിയാകുമെന്ന് എലവഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ ആരോപിച്ചു. അരിക്കൊമ്പൻ ആനയെ കൊണ്ടുവിടുന്നതിൽ എലവഞ്ചേരി ഗ്രാമപഞ്ചായത്ത് മലയോര പ്രദേശങ്ങളിലുള്ളവർക്ക് വല്ലാതെ ഒരു ആശങ്കയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. കാരണം ഇതിനു മുമ്പ് ഈ പറമ്പിക്കുളത്ത് നിന്ന് ആനകൾ നിരവധി പ്രാവശ്യം ഈ എലവഞ്ചേരി ഭാഗങ്ങളിലേക്ക് വരാറുണ്ടെങ്കിലും അവർ കർഷകരുടെ കൃഷിയും അതുപോലെ തന്നെ തെങ്ങ്, വാഴ ഇത്തരം നിലമയാണ് നശിപ്പിച്ചിട്ട് പോകുന്നത്. അതിൽ തക്ക എന്താ പറയുക നഷ്ടപരിഹാരങ്ങൾ ലഭിക്കാറുമില്ല. പക്ഷെ എന്നാലും കർഷകർക്ക് പരാതി ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇടുക്കിയിൽ നിന്ന് അരിക്കൊമ്പൻ എന്ന ആന ഏറ്റവും ആ ആനയ്ക്ക് ഇഷ്ടമുള്ളത് അരിയാണ്. ആ അരി കിട്ടാൻ എന്ത് മാർഗമാണെങ്കിലും ആ ആന സ്വീകരിക്കും. കാരണം എന്ന് വെച്ചാൽ റേഷൻ കടയാണെങ്കിൽ റേഷൻ കട പൊളിക്കും, വീടുകളാണെങ്കിൽ വീടുകൾ പൊളിക്കും. അതുപോലെ തന്നെ ആൾക്കാരെ കൊല്ലാൻ പറ്റിയ ആൾക്കാരെ കൊന്നിട്ടാണെങ്കിലും ആ ആന അരി എടുത്തിട്ട് പോകുമെന്നൊക്കെയാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. 6-7 പേരെ കൊന്ന ആന കൂടി ആയതുകൊണ്ടാണ് ഞങ്ങൾക്കിപ്പോൾ ഇവിടെ എലവഞ്ചേരിയിലെ മലയോര പ്രദേശങ്ങളിലുള്ളവർക്ക് ഇപ്പോൾ ഉറക്കമില്ലാത്ത രാത്രിയാണ്. പഞ്ചായത്തിലെ കർഷകരെയും ആദിവാസി കുടുംബങ്ങളെയും സംരക്ഷിക്കാൻ ഏതറ്റം വരെയും സമരം ചെയ്യുമെന്നും അരിക്കൊമ്പനെ പറമ്പിക്കുളത്തെത്തിച്ചാൽ അനിശ്ചിതകാല സമരം തുടങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞു. യു ടി വിനോസ്, പാലക്കാട്.